അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്തിയാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ. താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ. ഹേ ചണ്ഡമുണ്ഡാർദിനി. നിശേഷീകൃതരക്തബീജദനുജേ നിത്യേ നിസുംഭാപഹേ. സുംഭധ്വംസിനി സംഹരാശു ദുരിതം. ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണീം സൽപ്രകരപരമാഹ്ലാദജനനീം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാവ്യഭംഗിയുണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാല ചാർത്തി അണയൂ മമ മാലകന്നു കഴിയാൻ, മാല ചാർത്തി അണയൂ അമ്മേ മാലകന്നു കഴിയാൻ, മമ മാലകന്നു കഴിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയെന്നിൽ കനിയാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, വ്യാസദേവരചിതം ഇതു വ്യസനജാല നാശം, വ്യാസദേവചരിതം ഇതു വ്യസനജാല നാശം, വ്യസനജാല നാശം, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ.
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ. അമ്മയെ അറിയാൻ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം ദ്വിതീയ സ്കന്ധം 6-ാമത്തെ അധ്യായത്തിൽ 25 മുതൽ 35 വരെയുള്ള ശ്ലോകങ്ങളാണ് ഇപ്പോൾ പാരായണം ചെയ്യുന്നത്. സൂര്യ ഉവാച ലജ്ജാമേ മഹതി ചാദ്യായതി ഗച്ഛാമ്യഹം വൃഥാ വാച്യതാം സർവദേവാനാം യാസ്യാമ്യത്ര ന സംശയ. ശപ്സ്യാമി തം ദ്വിജം ചാദ്യായേന മന്ത്രഃ സമർപ്പിതാ. ത്വാം ചാപി സുഭൃശം കുന്തി നോ ചേന്മാം ത്വം ഭജിഷ്യസി. കന്യാധർമ്മസ്ഥിരസ്തേ സ്യാന്ന ജ്ഞാസ്യന്തി ജനാ കില. മത്സമസ്തു തഥാ പുത്രോ ഭവിതാ തേ വരാനനെ. ഇത്യുക്ത്വാ തരുണീ കുന്തിം തന്മനസ്കാം സുലജ്ജിതാം. ഭുക്ത്വാ ജഗാമ ദേവേശോ വരം ദത്വാദിവാഞ്ഛിതാം. ഗർഭം ദധാര സുശ്രോണി സുഗുപ്തേ മന്ദിരേ സ്ഥിതാ. ധാത്രീ വേദപ്രിയാ ചൈക ന മാതാ ന ജനസ്തഥാ. ഗുപ്ത സത്മനി പുത്രസ്തു ജാതശ്ചാതി മനോഹരാ. കവചേനാതിരമ്യേണ കുണ്ഡലാഭ്യാം സമന്വിതാ. ദ്വിതീയ ഇവ സൂര്യസ്തു കുമാര ഇവ ചാപരാ. കരേ കൃത്വാധ ധാത്രേയി താമുവാച സുലജ്ജിതാം. കാം ചിന്താം കരഭോരുത്വമാധൽസേദ്യ സ്ഥിതാമ്യഹം. മഞ്ജുഷായാം സുതം കുന്തി
മുഞ്ചന്തി വാക്യമബ്രവീൽ. കിം കരോമി സുതാർത്താഹം ത്യജേ ത്വാം പ്രാണവല്ലഭം മന്ദഭാഗ്യാ ത്യജാമി ത്വാം സർവലക്ഷണസംയുതം. പാതു ത്വാം സഗുണാഗുണാ ഭഗവതി സർവേശ്വരീ ചാംബികാ. സ്തന്യം സൈവ ദദാതു വിശ്വജനനീ കാത്യായനീ കാമദാ. ദ്രക്ഷ്യേഹം മുഖപങ്കജം സുലളിതം പ്രാണപ്രിയാർഹം കദാ. ത്യക്ത്വാ ത്വാം വിജനേ വനേ രവിസുതം ദുഷ്ടാ യഥാ സ്വൈരിണി. പൂർവസ്മിന്നപി ജന്മനി ത്രിജഗതാം മാതാ ന ചാരാധിതാ. ന ധ്യാതം പദപങ്കജം സുഖകരം ദേവ്യാ ശിവായാശ്ചിരം. തേനാഹം സുത ദുർഭഗാസ്മി സതതം ത്യക്ത്വാ പുനസ്ത്വാം വനേ. തപ്സ്യാമി പ്രിയപാതകം സ്മൃതവതി ബുദ്ധ്യാ കൃതം യൽസ്വയം. ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ഓം ഹ്രീം ദും ദുർഗായൈ നമഃ. സർവത്ര ദേവീനാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ശ്രീമദ് ദേവി ഭാഗവതം ദ്വിതീയ സ്കന്ധം 6-ാമത്തെ അധ്യായത്തിൽ 25-ാമത്തെ ശ്ലോകം മുതൽ 35 കൂടിയുള്ള ശ്ലോകങ്ങളുടെ മലയാള പരിഭാഷ ഭാഷാഗാനമായി പാടി ഇപ്പോൾ സമർപ്പിക്കുന്നു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. സൂര്യൻ പറഞ്ഞു, എനിക്കിതിൽ നാണമുണ്ട്, വെറുതെ മടങ്ങിപ്പോയാൽ എന്നെ സർവദേവന്മാരും കളിയാക്കിയിടും. നിനക്കു മന്ത്രം നൽകിയ വിപ്രനെ ശപിക്കും ഞാനും. നീ എന്നെ സ്വീകരിച്ചില്ലേ നിനക്കും ശാപം. നിന്റെ കന്യകാത്വം നശിക്കില്ല, ലോകം അറിയില്ല. നിനക്കു പുത്രൻ ജനിക്കും, എനിക്കു തുല്യം. ദേവേശനാം സൂര്യദേവൻ കുന്തിയെ പ്രാപിച്ചുവല്ലോ. ദേവിക്കു വരവും നൽകി മടങ്ങിപ്പോയി. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. കുന്തി ഗർഭിണിയായി അമ്മ പോലും അറിഞ്ഞതില്ല. കുന്തിയുടെ ദാസിയൊരാൾ മാത്രമറിഞ്ഞു. സുന്ദരമാം കവചവും കുണ്ടലങ്ങളുമുള്ളതാ സുന്ദരനാം പുത്രൻ ആരുമറിഞ്ഞതില്ല. രണ്ടാതൊരു സൂര്യൻ പോലെ സ്കന്ദൻ പോലെ മിന്നിടുന്ന, രണ്ടാമതൊരു സൂര്യൻ പോൽ സ്കന്ദൻ പോലെ മിന്നിടുന്ന ശിശുവുമായി കുന്തി നിൽക്കെ ധാത്രി ചോദിച്ചു, സുന്ദരി എന്തു ചിന്തിപ്പു, ഞാനുണ്ടല്ലോ സഹായമായി. കുഞ്ഞിനെ പെട്ടിയിലാക്കി കുന്തി പറഞ്ഞു, കുഞ്ഞേ നിന്നെ ഇതാ ഞാനും കൈവേടിഞ്ഞിടുന്നു മുത്തേ.
മുമ്പേ കടുത്ത ദുഃഖത്തിനാലെ എൻ കണ്ണിറയുന്നു. മന്ദഭാഗ്യയാകൂമിവൾ സർവലക്ഷണം തികഞ്ഞ മകനെ നിന്നെ ഞാനിതാ ഉപേക്ഷിക്കുന്നു. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. സഗുണയും നിർഗുണയും സർവേശ്വരിയുമായുള്ള അംബികാദേവി നിന്നെയും രക്ഷിച്ചിടട്ടെ. സർവർക്കും അമ്മയാം ദേവി തന്നെ നിനക്കിടട്ടെ. സ്തന്യത്തെയും യഥാകാലം വേണ്ട വിധത്തിൽ സ്വൈരിണിയെ പോലെ ഞാനും സൂര്യപുത്രനായ നിന്നെ വനത്തിലായി ഉപേക്ഷിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്നാണിനി കണ്ടിടും ഞാൻ എൻ്റെ യോമൽ സുന്ദരനെ, പ്രാണനേക്കാൾ പ്രിയമേറും മുഖകമലം. എന്നാണിനി കണ്ടിടും ഞാൻ എൻ്റെ യോമൽ സുന്ദരന്റെ, പ്രാണനേക്കാൾ പ്രിയമേറും മുഖകമലം. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. കഴിഞ്ഞ ജന്മത്തിൽ പോലും ഭൂലോകവാസിനിയെ ഞാൻ ആരാധിച്ചതില്ല, പാദം സ്മരിച്ചതില്ല. അതിനാലേ ഞാനുമേറെ ഭാഗ്യം കെട്ടവളായി മാറി ആരണ്യത്തിൽ നിന്നെ ഞാനും ഉപേക്ഷിക്കുന്നു. സ്വയം ആലോചിച്ചു ചെയ്ത പാതകത്തെയോർത്തു ഞാനും സ്വയമേവ ഏറെ ദുഃഖം അനുഭവിക്കും. അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം, കാളി ശരണം, ഭദ്രകാളി ശരണം. സർവത്ര ദേവീ നാമ സങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. ദേവീ നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവീ ഭാഗവതം പുരാണതിലകം ശ്രീവ്യാസസാരസ്വതം. ദേവീ വാഴുകയെൻ്റെ നാവിലനിശം, വാക്കായി സുഗീതങ്ങളായി. ദേവീ നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു മൂകാംബികേ. ദേവീ നിന്നുടെ പാദപങ്കജമതിൽ വീഴുന്നു നാമാംബികേ, വീഴുന്നു നാദാംബികേ. ശ്രീമദ് ദേവി ഭാഗവതം അതിൻ്റെ ദ്വിതീയ സ്കന്ധത്തിൽ 6-ാമത്തെ അധ്യായത്തിൽ 25-ാമത്തെ ശ്ലോകം മുതൽ 35 കൂടിയുള്ള ശ്ലോകങ്ങളാണ് നമ്മൾ പാരായണം ചെയ്തതും അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിച്ചതും. ഇന്ന് അമ്മയെ അറിയാനെന്ന അക്ഷരോപാസന ദേവീഭാഗവത ജ്ഞാനയജ്ഞം ഇന്ന് 131-ാമത്തെ ദിവസത്തിലേക്ക് എത്തിയിരിക്കുന്നു. കുന്തിദേവി സൂര്യനെ ആഹ്വാനം ചെയ്യുകയും സൂര്യൻ പ്രത്യക്ഷപ്പെട്ടപ്പോൾ പരിഭ്രമിച്ച് തൻ്റെ കന്യകാത്വം നഷ്ടപ്പെടും എന്ന് കരുതി കുന്തിദേവി സൂര്യനോട് തിരിച്ചു പോകാൻ അഭ്യർത്ഥിക്കുന്നതുമായിട്ടുള്ള രംഗം അതാണ് നമ്മൾ ഇന്നലെ അനുസ്മരിച്ചത്. ഇന്ന് സൂര്യൻ്റെ മറുപടിയാണ്. സൂര്യൻ പറയുന്നു, ലജ്ജാമേ മഹതീചാദ്യ യതി ഗച്ഛാമ്യഹം വൃഥാ. എനിക്ക് വലിയ നാണക്കേടായിത്തീരും ഇങ്ങനെ പോയി കഴിഞ്ഞാൽ.
ഇവിടെ വരികയും വന്നിട്ട് വെറുതെ തിരിച്ചു പോവുകയും ചെയ്യാം. വാച്യതാം സർവദേവാനാം, സകല ദേവന്മാരും പറയും എന്ത്, ഈ തരത്തിൽ ഒരു നാണം കെട്ട ഏർപ്പാടായി സൂര്യൻ്റെ എന്ന്. യാസ്യാമ്യത്ര ന സംശയ. അത് അങ്ങനെ പറയുന്നതിന് കാരണമാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയവുമില്ല. ശപ്സ്യാമിത്തം ദ്വിജം ചാദ്യേയ യേന മന്ത്ര സമർപ്പിത ത്വാം ചാപി സുഭൃശം കുന്തി നോ ചേന്മാം ത്വം ഭജിഷ്യസി. നീ എന്നെ സ്വീകരിക്കുന്നില്ല എന്നില്ലെങ്കിൽ, നോചയന്മാം ത്വം ഭജിഷ്യസി, നീ എന്നെ സ്വീകരിക്കില്ലെങ്കിൽ, നിന്നേക്ക് ഈ മന്ത്രത്തെ ഉപദേശിച്ച ബ്രാഹ്മണനില്ലേ ദുർവാസസ്, അദ്ദേഹത്തെ ഞാൻ ശപിക്കും. അതേപോലെ നിന്നെയും ഞാൻ ശപിക്കും. ഒരു കാര്യം മനസ്സിലാക്കിക്കോളൂ, കന്യാധർമ്മ സ്ഥിരസ്ഥേ സ്യാത്മ ജ്ഞാസ്യന്തി ജനാകില. നിന്റെ കന്യകാത്വം ഒരിക്കലും നശിക്കില്ല, അതെപ്പോഴും സ്ഥിരമായിട്ടിരിക്കും. നീ കന്യകയായിട്ട് തന്നെ ഇരിക്കും. മനുഷ്യരാരും ഇക്കാര്യത്തെ അറിയില്ല. മത്സമസ്തു തഥാപുത്രോ ഭവിതാതേ വരാനനെ. നിനക്ക് എന്നിൽ നിന്നും എനിക്ക് തുല്യനായ ശ്രേഷ്ഠനായൊരു പുത്രൻ നിനക്ക് ഉണ്ടാവുകയും ചെയ്യും. ഇത്യുക്ത്വാ തരണി കുന്തിം തന്മനസ്കാം സുലജ്ജിതാം എന്ന് പറഞ്ഞിട്ട് ആ ദേവേശനായിരിക്കുന്ന സൂര്യൻ തന്നിൽ തന്മനസ്കാം സുലജ്ജിതാം, തന്നിൽ മനസ്സർപ്പിച്ചവളും ലജ്ജ കൊണ്ട് തലതാഴ്ത്തി നിൽക്കുന്നവളുമായ ലജ്ജാവിവശയായിരിക്കുന്ന കുന്തിയെ ഭുക്തുവ അനുഭവിച്ചിട്ട് ജഗാമ ദേവേശോ വരം ദത്വാതി വാഞ്ചിതം. കുന്തിയെ അനുഭവിച്ചതിനു ശേഷം ഇഷ്ടവരം നൽകി അവിടുന്ന് യാത്രയായി സൂര്യഭഗവാൻ എന്ന് പറയുന്നു. അങ്ങനെ ഗർഭം ദധാര സുശ്രോണി സുഗുപ്തേ മന്ദിരേ സ്ഥിത ധാത്രി വേദപ്രിയാചൈക ന മാത ന ജനസ്തഥ. ഇവിടെ കുന്തി ഗർഭിണിയായി ആരും അറിഞ്ഞില്ല എന്നാണ്. സുഗുപ്തേ മന്ദിരേ സ്ഥിത, അന്തഃപുരത്തിൽ ആരും അറിയാത്ത തരത്തിൽ അവിടെ കഴിഞ്ഞു. ധാത്രീ വേദ, പരിചാരിക, ധാത്രിയായിരിക്കുന്ന ആ സ്ത്രീ മാത്രം അറിഞ്ഞു. ഇഷ്ടപ്പെട്ട ഒരു പരിചാരിക, പ്രിയാചൈക ന മാതാന ജനസ്തഥ. ജനങ്ങൾ അറിഞ്ഞില്ല തന്നെയല്ല, അമ്മ പോലും അറിഞ്ഞില്ല എന്ന് പറയുന്നു. ഗുപ്ത സത്മനി പുത്രസ്തു ജാതശ്ചാതി മനോഹര കവചേനാതിരമ്യേണ കുണ്ഡലാഭ്യാം സമന്വിത. രമ്യമായ വളരെ വിശേഷമായിട്ടുള്ള കവചവും 2 കുണ്ഡലങ്ങളും, ജന്മനാ തന്നെ തൻ്റെ ശരീരത്തോട് ചേർന്നിരിക്കുന്ന അതിസുന്ദരനായ കോമള സ്വരൂപനായിരിക്കുന്ന ഒരു പുത്രൻ ഉണ്ടായി. ആരും അറിഞ്ഞില്ല. അതും ഗുപ്ത സത്മനി പുത്രസ്തു. ദ്വിതീയ ഇവ സൂര്യസ്തു, രണ്ടാമത്തൊരു സൂര്യൻ എന്ന രീതിയിൽ കുമാര ഇവ ചാപര കരേ കൃത്വാധ ധാത്രേയി താമുവാച സുലജ്ജിതം. അല്ലെങ്കിൽ ഒരു സ്കന്ദനെ പോലെ, സുബ്രഹ്മണ്യനെ പോലെ അഴകുള്ള അതിസുന്ദരനായിരിക്കുന്ന ഒരു കുഞ്ഞിനെ കയ്യിലെടുത്ത് ലജ്ജിച്ചു നിൽക്കുന്ന ആ കുന്തിയുടെ അടുത്ത് ധാത്രി, ആ പരിചാരിക ചോദിച്ചു. കാം ചിന്താം കരഭോരുത്വം ആധൽസേദ്യസ്ഥിതാം സ്മ്യഹം മഞ്ജുഷായാം സുതം കുന്തി മുഞ്ചന്തി വാക്യമബ്രവീൽ. സുന്ദരി, നീ എന്താണ് ഇങ്ങനെ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നത്? ഞാൻ ഇവിടെ ഉണ്ടല്ലോ എന്ന് ധാത്രി പറയുമ്പോൾ തൻ്റെ കയ്യിലുണ്ടായിരുന്ന കുഞ്ഞിനെ കുന്തിദേവി ഒരു പെട്ടിയിൽ കിടത്തി. അത് കഴിഞ്ഞ് കുന്തി പറഞ്ഞു, കിം കരോമി സുതാർത്താഹം ത്യജേ ത്വാം പ്രാണവല്ലഭം മന്ദഭാഗ്യാ ത്യജാമി ത്വാം സർവലക്ഷണ സംയുതാം. തൻ്റെ മകനെ വിളിക്കുകയാണ്, കുഞ്ഞെ, ദുഃഖിതയാണ് ഞാൻ എന്താണ് ചെയ്യേണ്ടത്? എൻ്റെ പ്രാണപ്രിയനായ നിന്നെ, എനിക്ക് ജീവനേക്കാൾ ജീവനായിരിക്കുന്ന നിന്നെ ഞാനിതാ കൈവെടിയാണ്, ഉപേക്ഷിക്കുകയാണ്. മന്ദഭാഗ്യാ ത്യജാമി ത്വാം, മന്ദഭാഗ്യായ ഇവൾ സർവലക്ഷണങ്ങളും ചേർന്ന സർവലക്ഷണ സംയുതം ആയിരിക്കുന്ന ത്വാം, നിന്നെ ഉപേക്ഷിക്കുന്നു. പിന്നെ കുന്തിയുടെ പ്രാർത്ഥനയാണ് 2 ശ്ലോകങ്ങൾ. പാതുത്വാം സഗുണാ ഗുണാ ഭഗവതി സർവേശ്വരീ ചാംബികാസ്തന്യം സൈവ ദദാതു
വിശ്വജനനീ കാത്യായനീ കാമദ ദ്രക്ഷ്യേഹം മുഖപങ്കജം സുലളിതം പ്രാണപ്രിയാർഹം കദാ ത്യക്ത്വാ ത്വാം വിജനേ വനേ രവിസുതം ദുഷ്ടാ യഥാ സ്വൈരിണി. സഗുണയും സഗുണാഗുണ നിർഗുണയുമായിരിക്കുന്ന സർവേശ്വരിയായിരിക്കുന്ന അംബികാ ഭഗവതി പാതു ത്വാം, നിന്നെ രക്ഷിക്കട്ടെ. വിശ്വജനനിയായ കാമതയായിരിക്കുന്ന എല്ലാവരുടെയും ആഗ്രഹങ്ങളെ സാധിപ്പിക്കുന്ന കാത്യായനി തന്നെ നിനക്ക് മുലപ്പാല് തന്ന് സ്തന്യം തന്ന് നിന്നെ വളർത്തട്ടെ. ദുഷ്ടയായ ഒരു സ്വൈരിണിയെപ്പോലെ, ഒരു വേശ്യാസ്ത്രീയെപ്പോലെ സൂര്യപുത്രനായ രവിസുതം, സൂര്യപുത്രനായിരിക്കുന്ന നിന്നെ വിജനമായ ഈ വനത്തിൽ ഉപേക്ഷിച്ചിട്ട് ഇനി ഞാൻ എന്നാണ് നിന്റെ അതിസുന്ദരമായിരിക്കുന്ന മുഖപങ്കജം, പ്രാണപ്രിയാർഹം, പ്രാണനേക്കാൾ പ്രിയങ്കരമായിരിക്കുന്ന ഈ മുഖകമലം എനിക്ക് എന്നാണ് കാണാൻ സാധിക്കുക? പൂർവസ്മിന്നപി ജന്മനി ത്രിജഗതാം മാതാ നചാരാധിത. കഴിഞ്ഞ ജന്മത്തിൽ പോലും ഞാൻ ഈ 3 ലോകങ്ങളുടെയും അമ്മയായിരിക്കുന്ന ആ ദേവിയെ ആരാധിച്ചിട്ടില്ല. നധ്യാതം പദപങ്കജം സുഖകരം ദേവ്യാ ശിവായാശ്ചിരം. പരമേശ്വരിയായ ആ ദേവിയുടെ സുഖദമായിരിക്കുന്ന, സുഖത്തെ നൽകുന്ന പാദപങ്കജത്തെ ഞാൻ ധ്യാനിച്ചില്ല. തേനാഹം, അതുകൊണ്ട് സുത ദുർഭഗാസ്മി സതതം ത്യക്വാ പുനസ്ത്വാം വനേ, അതുകൊണ്ടാണ് ഞാൻ ഭാഗ്യം കെട്ടവളായത്, നിന്നെ വനത്തിൽ ഉപേക്ഷിച്ചിട്ട്. തപ്സ്യാമി പ്രിയ പാതകം സ്മൃതവതി ബുദ്ധ്യാകൃതം യൽസ്വയം, ഞാൻ തന്നെ ചെയ്ത, എൻ്റെ ബുദ്ധി കൊണ്ട് സ്വയം ആലോചിച്ച് ചെയ്ത ഈ മഹാപാതകത്തെ ഓർത്തോർത്ത് ഇനിയും എനിക്ക് ദുഃഖിക്കേണ്ടി വരുന്നത്. ആ ഭഗവതിയുടെ പാദാരവിന്ദങ്ങളെ ഞാൻ ആശ്രയിച്ചില്ല. അല്ലേ? ആപതിക്കും കരണീയം സ്മരണീയം ചരണയുഗളമമ്പായാം എന്നാണ്. ആപത്ത് വന്നാൽ അമ്മയുടെ പാദാരവിന്ദങ്ങളെ ആശ്രയിക്കുക. ഞാൻ ഒരിക്കലും സുഖദമായിരിക്കുന്ന, ലോകത്തിന് സുഖത്തെ നൽകുന്ന അമ്മയുടെ പാദാരവിന്ദങ്ങളെ ആശ്രയിച്ചില്ല. അതുകൊണ്ടാണ് എനിക്ക് ഇത്തരത്തിലുള്ള ദുഃഖം വരുന്നത് എന്ന് പറഞ്ഞുകൊണ്ട്, ഒരു ആത്മഗതമായി പറഞ്ഞുകൊണ്ട്, അമ്മയെ പ്രാർത്ഥിച്ചും കൊണ്ട് ആ ദേവി തൻ്റെ കുഞ്ഞിനെ പെട്ടിയിലാക്കി അടച്ചു എന്ന് പറയുന്നു. പിന്നീട് എന്തൊക്കെയാണ് നടന്നത്? അതാണ് നമ്മൾ 36-ാമത്തെ ശ്ലോകം മുതൽ നമ്മൾ നാളെ അനുസ്മരിക്കുക. സർവത്ര ദേവീ നാമ സങ്കീർത്തനം ശ്രീ ജഗദംബികായൈ നമഃ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ, ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല, ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം,
സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു. ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ. കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ. ദേവി ആരതിയൊഴിയുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാം. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാം. കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു. ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി ജയ ജഗദീശ്വരിയേ. ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ ജയ ജഗദീശ്വരിയേ. അമ്മേ ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണി നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തതസ്തു തേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യഃ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ സർവേ സന്തു നിരാമയാ. സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യസമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു.
സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.